ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്, ATM കാർഡ്, ഇങ്ങനെ കുറേ കാർഡുകൾ നമുക്കുണ്ട്. ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്, എന്തൊക്കെയാണ് ഈ സംഭവം, ഇത് തമ്മിൽ റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പൈസ എങ്ങനെ തിരിച്ചടയ്ക്കും, തിരിച്ചടയ്ക്കാൻ വൈകിക്കഴിഞ്ഞാൽ എത്ര ഇൻട്രസ്റ്റ് വരും, എന്താണ് അതിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനത്തെ ഒരുപാട് സംശയങ്ങൾ പല വീഡിയോൻ്റെ കമൻസിലായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പേഴ്സണലായിട്ടും കുറച്ച് മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരമായിട്ട് എനിക്ക് ഈ വീഡിയോൻ്റെ ലിങ്ക് അവിടെ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഫുള്ളായിട്ട് കണ്ടുപോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളിലേക്ക് ക്ലിയർ ആയിട്ട് ഐഡിയ പറഞ്ഞുതരാം, ഡെബിറ്റ് കാർഡ് എന്താ, ക്രെഡിറ്റ് കാർഡ് എന്താ, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് വർക്ക് ചെയ്യണം, എന്തൊക്കെ ബെനിഫിറ്റ്സ് നമുക്ക് ഇതിനകത്ത് കിട്ടും, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് പറയാൻ പോകുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വൈഡ് ആംഗിൾ റിവ്യൂസ്, ഞാൻ അനുരാജ് ചെയ്തു. ഇഷ്ടപ്പെടാൻ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫസ്റ്റ് തന്നെ കുറച്ച് കൺഫ്യൂഷൻ ഇല്ലാത്ത കാര്യം ഞാൻ പറഞ്ഞുതരാം. ഡെബിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് എന്താ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഡെബിറ്റ് കാർഡ് ATM കാർഡൊക്കെ ഉപയോഗിച്ച് തന്നെ എന്താ ഗുണം. ഇത് രണ്ടും ഏകദേശം സെയിം കാർഡ് തന്നെയാണ്. ഡെബിറ്റ് കാർഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാണ് അതിൻ്റെ രാജാവ്, നമ്മുടെ ഉടമസ്ഥതയിലാണ് ഡെബിറ്റ് കാർഡ്. നമ്മുടെ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ടോ ആ പൈസ മൊത്തം ആ കാർഡിനകത്ത് കാണിക്കും. നമ്മളെ അക്കൗണ്ടിലേക്ക് പൈസ എത്ര ഇടുന്നുണ്ട് അതിൻ്റെ ബാലൻസും നമ്മുടെ ഡെബിറ്റ് കാർഡിനകത്ത് കാണിച്ചു തരും. ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നമുക്ക് ATMൽ നിന്ന് നമ്മുടെ പൈസ നമുക്ക് തന്നെ വിഡ്രോ ചെയ്യാം, എപ്പോൾ വേണേലും വിഡ്രോ ചെയ്യാം, എത്ര വേണേലും വിഡ്രോ ചെയ്യാം, പെർ ഡേ ലിമിറ്റ് അനുസരിച്ച്. ഇപ്പോൾ ചില ബാങ്കുകൾ 20,000 കൊടുക്കുന്നുണ്ട്, ചില ബാങ്കുകൾ 10,000 കൊടുക്കുന്നുണ്ട്, ചില ബാങ്കുകൾ 40,000 കൊടുക്കുന്നുണ്ട്. ഏത് ബാങ്കിൻ്റെ എത്ര ലിമിറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലിമിറ്റ് അനുസരിച്ച് നമുക്ക് ക്യാഷ്. അപ്പോൾ ആ ബാങ്കിൻ്റെ ഏത് ബാങ്കിൻ്റെ ലിമിറ്റ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ബാങ്ക് HDFC ബാങ്ക് ആണെന്നുണ്ടെങ്കിൽ 40,000 രൂപ നമുക്ക് പെർ ഡേ വിളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ 40,000 രൂപ നമുക്ക് ക്യാഷായിട്ട് വിളിക്കാം ATMൽ നിന്നും. അപ്പോൾ ഡെബിറ്റ് കാർഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനമുള്ളൊരു കാർഡാണ്, മനസ്സിലാവുന്നുണ്ട്, ഫുൾ സമാധാനമാണ്. കാരണം നമ്മളാണ് അതിൻ്റെ രാജാവ്, നമ്മുടെ അടുത്താണ് എല്ലാ കൺട്രോളും. ഇനി ഡെബിറ്റ് കാർഡിൽ ഇപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിനകത്ത് കാർഡ് ഉപയോഗിച്ച് EMIയിൽ എങ്ങനെ നമുക്ക് ഓൺലൈനിൽ നിന്നും സാധനങ്ങൾ വാങ്ങാം എന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അതിനകത്ത് ഒരുപാട് പേര് ചോദിച്ചു എനിക്ക് ഡെബിറ്റ് കാർഡ് വെച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, എന്തായിരിക്കും അതിൻ്റെ പ്രശ്നം, ഡെബിറ്റ് കാർഡ് വെച്ച് എന്താ EMI ആക്കാൻ പറ്റാത്തത്, അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോ ചെയ്ത് ശരിയായോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഇതിനകത്ത് മെയിനായിട്ട് രണ്ട് കാര്യം ശ്രദ്ധിക്കണം. എല്ലാ ബാങ്കുകളും, നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ ബാങ്കുകളും ഡെബിറ്റ് കാർഡിൽ EMI പ്രൊവൈഡ് ചെയ്യാറില്ല. ഒരു 95% ബാങ്കും അങ്ങനെയാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ EMIയിൽ എടുത്തു കഴിയുമ്പോൾ ഇപ്പോൾ 5-ാം തീയതിയാണ് ഇപ്പോൾ ആ EMI തന്നെ കമ്പനി. ഇപ്പോൾ നമ്മൾ, ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, സാംസങ്ങിൻ്റെ ഒരു ഫോൺ ഞാൻ വാങ്ങിച്ചു, ഒരു നോട്ട് സീരീസ് ഒരു ഫോൺ, ഒരു 60,000 രൂപ വില വരുന്നൊരു ഫോൺ ഞാൻ വാങ്ങിച്ചു എന്നിരിക്കുക, ജസ്റ്റ് ഒരു എക്സാമ്പിളാണ്. അപ്പോൾ അതിനകത്ത് ആമസോണിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അവർ മേടിക്കുമ്പോൾ തന്നെ നമുക്ക് EMI ആയിട്ട് കിട്ടും. ഇപ്പോൾ ഞാനൊരു 12 ഇൻസ്റ്റാൾമെൻറ്റ് കൊണ്ടാണ് പേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വയ്ക്കാം. എന്താ സംഭവിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ രീതിയിൽ അങ്ങനെ EMI ഇടുമ്പോൾ ബാങ്ക് ഈ സാംസങ്ങിന് അല്ലെങ്കിൽ ആമസോണിലേക്ക് പൈസ കൊടുക്കും, 60,000 രൂപ ഫുള്ളായിട്ട് അവർക്ക് കൊടുക്കും. ബാങ്ക് ഈ ആമസോണിന് അല്ലെങ്കിൽ സാംസങ്ങിന് പൈസ കൊടുക്കുമ്പോൾ നമ്മളാരായി, നമ്മൾ കടക്കാരനായി, ആർക്ക്, ബാങ്കിന്. പിന്നെ ഡീലിങ്സും നമ്മളും ബാങ്കും തമ്മിലാണ്. ഈ ഇത് പ്രൊഡക്റ്റ് തന്ന ആമസോൺ ആയാലും സാംസങ് ആയാലും അവർക്ക് പൈസ കിട്ടാനുള്ള ബാങ്ക് കൊടുത്തു കഴിഞ്ഞു. ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടിയിട്ട് ബാങ്ക് കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഡീലിങ്സൊക്കെ നമ്മളും ബാങ്കും തമ്മിലാണ്. അപ്പോൾ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബാങ്ക് പറയാണ് എല്ലാ 5-ാം തീയതിയും നിങ്ങളുടെ അക്കൗണ്ടിൽ മാസത്തവണയായിട്ടുള്ള ആ ഒരു 8,000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ കാണണം. എല്ലാ 5-ാം തീയതി ഞങ്ങൾ ഓട്ടോ ഡെബിറ്റ് എടുക്കും. ഓട്ടോ ഡെബിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനുവാദം കൂടാതെ തന്നെ ബാങ്ക് ഓട്ടോമാറ്റിക്കായിട്ട് 5-ാം തീയതിയാണ് ഡേറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ 5-ാം തീയതി നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് വലിച്ചുകൊണ്ട് പോകും. അതാണ് ഓട്ടോ ഡെബിറ്റ്. EMI അങ്ങനെയാണ് വർക്ക് ചെയ്യണം, മനസ്സിലാവുണ്ടോ? അത് ഡെബിറ്റ് കാർഡിന് ചെയ്യാറില്ല. നമുക്ക് അത്രയ്ക്ക് നല്ല ട്രാക്ക് റെക്കോർഡുണ്ട്, നമ്മൾ ബാങ്കിൽ ലോണൊക്കെ നേരത്തെ എടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് അടച്ചുകൊണ്ട് പോവാണ്, നമ്മൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്, നമ്മുടെ അക്കൗണ്ടിൽ ഒരുപാട് പൈസ ട്രാൻസാക്ഷൻസൊക്കെ നടക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രീമിയം കാർഡായിരിക്കും ബാങ്കുകൾ തന്നെ. അങ്ങനത്തെ കാർഡുകളിൽ EMI ഡെബിറ്റ് കാർഡിന് അവർ കൊടുക്കും, അല്ലാത്ത പക്ഷം കൊടുക്കാറില്ല. ഇതാണ് ശരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഡെബിറ്റ് കാർഡുകൾക്ക് കൊടുക്കാത്തത്. ഇനി എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ല, 8,000 രൂപ ബാലൻസ് ഇല്ലാത്തൊരവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ ബാങ്കിന് അത് ബൗൺസ് ആവും, അവർ പിടിക്കാൻ, ഓട്ടോ ഡെബിറ്റ് എടുക്കാൻ നേരത്ത് എന്ത് സംഭവിക്കും? അക്കൗണ്ടിൽ ബാലൻസ് ഇല്ല, പൈസ ബൗൺസായി പോകും, അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ബൗൺസാവും. അപ്പോൾ അത് ലീഗലി കേസാക്കാം. പിന്നെ നമ്മളതിൻ്റെ പുറകെ തൂങ്ങാൻ നടക്കണം, അവർ തൂങ്ങാൻ നടക്കണം, പ്രശ്നങ്ങളായി. അതിൻ്റെ പേരിലാണ് ഡെബിറ്റ് കാർഡ് പ്രൊമോട്ട് ചെയ്യാത്തത്, മനസ്സിലാവുണ്ടോ? ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റ് അടിക്കാം കേട്ടോ. ഇനി ക്രെഡിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡിനെ കുറിച്ച് പറയാനായിട്ട് കുറച്ചുണ്ട്, അത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ക്രെഡിറ്റ് കാർഡ് വളരെയധികം ശ്രദ്ധിച്ച് ഡീൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ക്രെഡിറ്റ് കാർഡ് സാധാരണ എന്താ സംഭവിക്കുക വെച്ചാൽ, ഞാൻ നേരത്തെ ഡെബിറ്റ് കാർഡ് പറഞ്ഞ പോലെ നമ്മുടെ അടുത്ത് ഒരു കാർഡ് മാത്രമേ ഉള്ളൂ, വേറൊരു ഉത്തരവാദിത്തം, വേറൊരു അധികാരവും നമുക്കില്ല, എല്ലാ അധികാരവും ബാങ്കിൻ്റെ അടുത്താണ്. കാരണം
ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ക്രെഡിറ്റ് ലിമിറ്റ് വരും, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു നമുക്ക് ഇത്ര പൈസ ആ ക്രെഡിറ്റ് എമൗണ്ട് നമ്മുടെ കാർഡിലുണ്ട്, കാർഡ് പർച്ചേസ് ആയിട്ടുണ്ട്, ക്യാഷ് പർച്ചേസ് ആയിട്ടുണ്ട്, ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് നിങ്ങളുടെ ലിമിറ്റ്, നിങ്ങളൊരു കാർഡ് എടുക്കുകയാണ്, ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കണം, ആ ക്രെഡിറ്റ് കാർഡിന് 100,000 രൂപ വരെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ലിമിറ്റ് വരെയാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എവിടെ പോയിട്ട് ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മൾ പറയുമ്പോൾ, നമ്മൾ ലുലു മാളിൽ പോയിട്ട് ഒരു ടി വി വാങ്ങണം, ആ ടി വിയുടെ വില ഇപ്പോൾ ഒരു 75,000 രൂപ ടി വിയുടെ വില. നിങ്ങൾ ആ ഈ കാർഡ് ഉപയോഗിച്ച് അത് പർച്ചേസ് ചെയ്യുന്നു. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ബാങ്ക് ആർക്കാ കൊടുക്കണ പൈസ? ഇവർക്ക് കൊടുക്കും. ഏത്? ഈ സാംസങ് അല്ലെങ്കിൽ ലുലു മാളിൽ ആ ഒരു എന്താ വെണ്ടർ ആരാണ്, നമ്മൾ സപ്ലൈ ചെയ്യണ ആരാണ്, അവർക്ക് പൈസ അയച്ചു കൊടുക്കും. നമുക്ക് വേണ്ടിയിട്ട് പൈസ അയച്ചു, നേരത്തെ ഞാൻ ഡെബിറ്റ് കാർഡ് പറഞ്ഞ പോലെ തന്നെ, പക്ഷേ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. അയച്ചു കൊടുക്കും, അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ശരിക്കും ഒരു കടക്കാരനായിട്ട് മാറുകയാണ്, ഒരു ബാങ്കിന്. ഞാൻ ഡെബിറ്റ് കാർഡ് പറഞ്ഞ അതേ സിറ്റുവേഷൻ തന്നെ ഇതിനകത്തും പറയണം. അപ്പോൾ നമ്മൾ മാറിക്കഴിയുമ്പോൾ നമുക്ക് ബാങ്കിൻ്റെ അടുത്ത് പറയാം, എനിക്ക് ഈ പേയ്മെൻറ്റ് ഫുള്ളായിട്ട് കൊടുക്കാൻ താല്പര്യമില്ല, പാട്ട് പാട്ടായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ ഞാൻ ഫുള്ളായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നിങ്ങൾ അടുത്ത മാസം ബില്ലിനകത്ത് 75,000 രൂപ കാണിക്കുകയാണെങ്കിൽ എനിക്ക് 75,000 രൂപ ഒറ്റക്കടിക്ക് അത് ആ ബില്ല് സെറ്റിൽ ചെയ്യാൻ പറ്റില്ല. ഈ ബില്ല് പേയ്മെൻറ്റിൻ്റെ കാര്യം സ്പെഷ്യലായിട്ട് ഞാൻ എടുത്ത് പറയാം, അതിന് നമുക്കൊരു 50 ഡേയ്സ് ടൈം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഫുള്ളായിട്ട് പേ ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ ബാങ്കിൻ്റെ അടുത്ത് പറയുമ്പോൾ, നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്തു 24 മണിക്കൂറിനുള്ള ബാങ്കിൽ കസ്റ്റമർ കെയർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ട്രാൻസാക്ഷൻ നമുക്കത് EMI ആക്കി മാറ്റാൻ പറ്റും. ഒരു കൊല്ലമാക്കാം, അല്ലെങ്കിൽ 12 മാസം 24 മാസമൊക്കെ ആകാം, അങ്ങനെ മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഓൺലൈനിൽ തന്നെ EMI ഫെസിലിറ്റി ആക്കിയിടാം, അത് പെട്ടെന്നാക്കണം. അധികം ഡിലേ ആയിക്കഴിഞ്ഞെങ്കിൽ ആ ഓപ്ഷൻ നമുക്ക് കിട്ടില്ല, പിന്നെ ബില്ല് നമുക്ക് വരും, ആ പ്രശ്നമാവും. അപ്പോൾ ക്രെഡിറ്റ് കാർഡിൻ്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ 75,000 രൂപ വാങ്ങിക്കുമ്പോൾ നിങ്ങളുടെ 100,000 രൂപ, ഞാൻ നേരത്തെ പറഞ്ഞു 100,000 രൂപ നിങ്ങൾക്ക് അതിനകത്ത് ക്രെഡിറ്റ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ ഈ 75,000 രൂപ ഓൾറെഡി ബ്ലോക്ക് ആക്കി കളയും, കാരണം നമ്മൾ ഓൾറെഡി ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തു. പിന്നെയുള്ള 25,000 രൂപ മാത്രമാണ് പിന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ഈ ലോൺ അടച്ചു കഴിയുന്ന വരെ ഈ ബാക്കിയുള്ള എമൗണ്ട്, ഇപ്പോൾ നിങ്ങൾ ഇന്ന് ഈ ടി വി പർച്ചേസ് ചെയ്യണമെങ്കിൽ നാളെ മുതൽ നിങ്ങൾക്ക് 25,000 രൂപ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ഈ മാസം അവസാനം, അല്ലെങ്കിൽ ഈ അടുത്ത മാസം നവംബർ 5 നിങ്ങൾ അതിൻ്റെ ആ ഫസ്റ്റ് EMI അടച്ചു, ഒരു 10,000 രൂപ അടച്ചെന്നിരിക്കും, 10,000 രൂപ നിങ്ങൾ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് ലിമിറ്റ് എന്താവും? 25+10 ആവും എന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് ലിമിറ്റ് കുറച്ച് ആഡ് ആവും, 35,000 രൂപ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ തവണ നിങ്ങൾ അടക്കുന്നതോറും നിങ്ങളുടെ എന്താ പറയുക, ഈ ക്രെഡിറ്റ് ലിമിറ്റ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ 5 അടവ് കഴിഞ്ഞ് 50,000 രൂപ നിങ്ങൾ അടച്ചെന്നിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് സംഭവിക്കും? ഈ 25 ബാലൻസ് ഉണ്ടായത് +50,000 25,000 രൂപ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഓരോ അടവ് കഴിയുന്നതോറും നമ്മുടെ ഈ ലിമിറ്റ് അവർ റിലീസ് ചെയ്തുകൊണ്ടിരിക്കും. അവിടെയാണ് ക്രെഡിറ്റ് കാർഡിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. പിന്നെ ക്രെഡിറ്റ് കാർഡ് എന്തുകൊണ്ടാണ് ഈ ഓൺലൈൻ പർച്ചേസിൽ ക്രെഡിറ്റ് കാർഡ് മാത്രം അക്സെപ്റ്റ് ചെയ്യണം പറഞ്ഞുതരാം. ഓട്ടോ ഡെബിറ്റ് എന്ന് പറഞ്ഞ സംഭവം, ക്രെഡിറ്റ് കാർഡ് ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ബാങ്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, കാരണം എല്ലാ മാസവും ബില്ലിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ തവണ എത്ര വെച്ചാൽ ബില്ലായിട്ട് നമുക്ക് വരും, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഓൾറെഡി എടുത്തുകൊണ്ട് പോകണം, കാരണം നമ്മുടെ പൈസ അവിടെ ഇല്ല, പൈസ എല്ലാം ബാങ്കിൻ്റെ അടുത്താണ്, മനസ്സിലാവുണ്ടോ? അവിടെയാണ് ക്രെഡിറ്റ് കാർഡിൻ്റെ വിജയം. പിന്നെ ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ലിംഗ് സൈക്കിൾ, അത് ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഞാൻ കേട്ടോളൂ. പേയ്മെൻറ്റ് ക്ലിയർ ആയിട്ടും ശ്രദ്ധിക്കുക, കാരണം കുറച്ച് കൺഫ്യൂഷനാണ്, വേറൊന്നുമല്ല. എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ ഒരു കാർഡ് ഉപയോഗിക്കുന്നുണ്ട്, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നുണ്ട്, ഇതിനകത്ത് പേയ്മെൻറ്റ് ടേംസ് 15 തുടങ്ങി അടുത്ത മാസം 15 വരെയാണെന്ന് കൂട്ടാം, എൻ്റെ അങ്ങനെയാണ് പോകണം, 15 to 15 ഒരു മാസം. ഒരു മാസം നിങ്ങൾ നടത്തുന്ന ട്രാൻസാക്ഷൻ, മനസ്സിലാവില്ലേ, 15 അടുത്ത മാസം 15 വരെ നടത്തുന്ന എല്ലാ ട്രാൻസാക്ഷനും നിങ്ങൾക്ക് അടുത്ത മാസത്തെ ബില്ല് വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 16 എനിക്ക് ബില്ല് വരും, 16 ഈ ഒരു മാസത്തെ ഞാൻ നടത്തിയിരിക്കുന്ന സകലമായ ട്രാൻസാക്ഷൻ്റെ ബില്ല് അതിനകത്ത് കാണിക്കും. ശ്രദ്ധിക്കുക, 16 തുടങ്ങി എൻ്റെ ബില്ലിംഗ് ലാസ്റ്റ് ഡ്യൂ ഡേറ്റ് വരുന്നത് 5 മനസ്സിലാവണോ? എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഇത് ഒക്ടോബർ മാസം, ഒക്ടോബർ 2019, ഒക്ടോബർ 15 നവംബർ 15 വരെ ഉള്ള ട്രാൻസാക്ഷൻ്റെ ബില്ല് 16 വരും, പക്ഷേ എനിക്ക് ബില്ല് പേ ചെയ്യുന്നത് എപ്പോഴാണ്? ഡിസംബർ 5 അടച്ചാൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ എത്ര ടൈം കിട്ടുന്നുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കും. 50 50 കഴിഞ്ഞിട്ട് എനിക്ക് പേയ്മെൻറ്റ് ചെയ്താൽ മതി. അവിടെയാണ് ക്രെഡിറ്റ് കാർഡിൻ്റെ വിജയം. ആൾക്കാരും ക്രെഡിറ്റ് കാർഡ് എടുക്കണ കാരണം അതുതന്നെയാണ്, കാരണം നമുക്ക് 50 നമ്മുടെ കയ്യിൽ പൈസ വരാനുള്ള ടൈം നമുക്കുണ്ട്. ഡെബിറ്റ് കാർഡാകുമ്പോൾ നമുക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ, പക്ഷേ ബാങ്ക് നമുക്ക് ക്രെഡിറ്റ് കാർഡിനകത്ത് 50 ടൈം തരുന്നുണ്ട്. 50 മൊത്തം നമുക്ക് പർച്ചേസ് ചെയ്തതും ബിൽ പേയ്മെൻറ്റും എല്ലാം കൂടി നമുക്ക് 50
പേയ്മെൻറ്റ് ഇട്ടുണ്ട്. നിങ്ങൾ 15-ാം തീയതി വാങ്ങിയാലും എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ 15-ാം തീയതി ഇപ്പോൾ 15-15 ആണെങ്കിലും 15-ാം തീയതി രാത്രി 12 വരെ സ്വൈപ്പ് ചെയ്ത ആ ഒരു പേയ്മെൻറ്റ് 14-ാം തീയതി ബില്ല് വരും. പക്ഷേ നമുക്ക് 5-ാം തീയതി അടച്ചാൽ മതി. അപ്പോൾ 15 × 15 = 30 + 5 എന്നുണ്ടെങ്കിൽ 15 × 25 = 5 20 ദിവസം എക്സ്ട്രാ, അങ്ങനെ 50 ദിവസം. 50 ദിവസമാണ് നമുക്ക് ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റിനുള്ള ടൈം നമുക്ക് ബാങ്ക് തരുന്നത്. ഇവിടെയാണ് ആൾക്കാർ ആകൃഷ്ടരായിട്ട് പോയിട്ട് ക്രെഡിറ്റ് കാർഡ് എടുക്കണം. കാരണം നമ്മുടെ അടുത്ത് പൈസ എപ്പോഴും ഉണ്ടാവണമെന്നില്ല, റെഡി ക്യാഷ് ഉണ്ടാവണമെന്നില്ല. നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരെയാണ്, ഒരു ഹോസ്പിറ്റൽ കേസ് വരെയാണ്, ആ ടൈമിലൊക്കെ ചിലപ്പോൾ നമ്മുടെ അടുത്ത് പൈസ റെഡി ഉണ്ടാവില്ല. ആ നമ്മളെന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ കാർഡ് വെച്ച് സ്വൈപ്പ് ചെയ്യാം. പെട്ടെന്നൊരു ബില്ല് വരണം, 50,000 രൂപ ബില്ല് വരണം, ഒരു ആക്സിഡൻറ്റ് എന്തെങ്കിലും സംഭവിച്ചു, ഒരു പേയ്മെൻറ്റ് ചെയ്യണം. 50,000 രൂപ ആണെങ്കിൽ നമുക്ക് കാർഡ് വെച്ച് ചെയ്യാം, ആ 50,000 രൂപ നമുക്ക് EMI ആക്കി ഇടാം. ഇവിടെയൊക്കെയാണ് ക്രെഡിറ്റ് കാർഡിൻ്റെ ഇമ്പോർട്ടൻസ് വന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ക്രെഡിറ്റ് കാർഡ് വെച്ച് ഒരിക്കലും നിങ്ങൾ പൈസ വിഡ്രോ ചെയ്യാൻ ശ്രമിക്കരുത്. ATMൽ പോയിട്ട് നമുക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ വെച്ചിട്ട് നമുക്ക് പൈസ എടുക്കാം, ഭയങ്കര പലിശയാണ് വരുന്നത്. ഒരു വലിക്കലിന് നിങ്ങൾക്ക് എന്താ പറയുക 10% മുകളിൽ മുകളിലേക്ക് ഹൈക്ക് ഇൻട്രസ്റ്റ് വരുന്നു. അത് ഭയങ്കര കോസ്റ്റ്ലിയാണ്, നിങ്ങൾ അതിന് നിൽക്കാൻ നിൽക്കരുത്. ഇപ്പോൾ നമ്മൾ 10,000 രൂപ വരക്കുകയാണെങ്കിൽ ചിലപ്പോൾ 1,000 രൂപ അല്ലെങ്കിൽ 1,500 ചിലപ്പോൾ ഇൻട്രസ്റ്റ് വരും. അപ്പോൾ ഒരിക്കലും നമ്മൾ ATM പോയിട്ട് ക്യാഷായിട്ട് വിഡ്രോ ചെയ്യാൻ പാടില്ല ക്രെഡിറ്റ് കാർഡുകൾക്ക്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ ക്രെഡിറ്റ് കാർഡിനകത്ത് എന്താ പറയുക ഡിജിറ്റൽ പേയ്മെൻറ്റൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് നാൾ മുമ്പ് ഒരു ഓഫറൊക്കെ ഉണ്ടായി, ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. പമ്പുകളിലൊക്കെ നമുക്ക് കാർഡൊക്കെ വെച്ച് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ കാർഡ് വെച്ച് പെട്രോളൊക്കെ അടിക്കുകയാണെങ്കിൽ നമുക്ക് ഇൻസെൻറ്റീവ് കാര്യങ്ങളും ഡിജിറ്റൽ ഇൻസെൻറ്റീവൊക്കെ കുറച്ച് തരും. ഇപ്പോൾ 300 രൂപ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 297 രൂപ കൊടുത്താൽ മതി, 3 രൂപ ഡിസ്കൗണ്ട്. അങ്ങനത്തെ കുറച്ച് ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാർഡിനകത്ത് വളർന്നു, കാർഡുകളുടെ ടൈപ്പ് അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഗോൾഡ്, പ്ലാറ്റിനം, മാസ്റ്റർ, വിസ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. മാസ്റ്റർ കാർഡും വിസ കാർഡും നമുക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തേക്കാം. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കാർഡിൻ്റെ ഡീറ്റെയിൽസ്. മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് വേണം, സബ്സ്ക്രൈബ് ചെയ്യണം. മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടാം, ഞാൻ റിപ്ലൈ തന്നേക്കാം. അപ്പോൾ തരാം.